ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കുട്ടികൾക്ക് ഏറെ ഇഷ്ടമായ വളരെ ഈസിയായി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. ചെറുതായി കട്ട് ചെയ്ത ബോൺലെസ് ചിക്കൻ എടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ നാരങ്ങാ നീര് ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അര ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് നന്നായിട്ട് ചിക്കൻ മാറിനേറ്റ് ചെയ്ത് വെക്കുക. 2 മണിക്കൂർ ഇങ്ങനെ ഫ്രിഡ്ജിൽ മാറിനേഷൻ ചെയ്ത് വെക്കുക. ചിക്കൻ കോട്ടിങ്ങിന് വേണ്ടിയിട്ട് 1 കപ്പ് മൈദപ്പൊടി, 1 കപ്പ് ബ്രെഡ് ക്രംസ്, 1 മുട്ടയും എടുത്ത് വെക്കുക. മൈദപ്പൊടിയിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്യണേ. നമ്മൾ ആഡ് ചെയ്ത പൊടികളൊക്കെ മൈദപ്പൊടിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് വരണം. നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. ചിക്കൻ മൈദാപ്പൊടിയിലിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ചിക്കൻ്റെ എല്ലാ ഭാഗത്തും പൊടികൾ പറ്റുന്ന രീതിയിൽ വേണം കേട്ടോ മിക്സ് ചെയ്തെടുക്കാൻ. അതിനുശേഷം ഇതുപോലെ കയ്യിലിട്ട് ഒന്ന് പൊടി തട്ടിക്കളഞ്ഞെടുക്കുക. എക്സസ് ആയിട്ടുള്ള പൊടികളൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് മുട്ടയിലിട്ട് ചിക്കൻ ഇങ്ങനെ മുക്കിയെടുക്കുക. അതിനുശേഷം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ബ്രെഡ് ക്രംസിൽ ഇട്ട് കൊടുക്കുക. ബ്രെഡ് ക്രംസിലിട്ട് ഇതുപോലെ ചിക്കൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. അതിനായി മീഡിയം രീതിയിൽ ഹീറ്റായ ഓയിലിലോട്ട് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ചിക്കൻ നന്നായി ഫ്രൈ ചെയ്തെടുക്കുക. ചിക്കൻ നന്നായി ഫ്രൈ ചെയ്തതിന് ശേഷം ഒരു സ്ട്രെയിനറിലോട്ട് നമുക്ക് മാറ്റാം.